ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ആൻഡ് വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്പൈസിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോ അല്ലെങ്കിൽ ആദ്യം കാണുന്ന കൂട്ടുകാരോ ആണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് പാൽ കൂടി ചേർത്തെടുത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തെടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് 1-2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2 വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു 3 എടുത്താൽ മതിയാവും. അത് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരച്ച് വെച്ചിരിക്കണം നമ്മുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ബീഫാണ്. ഞാനിവിടെ നമ്മുടെ ബീഫിനെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുത്ത ശേഷം ചൂടാറിയിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീഫിന് പകരം ചിക്കനും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിന് കറക്റ്റ് മെഷർ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിങ്സ് വേണം അത്രത്തോളം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ബെൻസാണ്. നമുക്ക് കടയിൽ നിന്ന് ഇതുപോലെ ചെറിയ ബെൻസ് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ കട്ട് ചെയ്ത ശേഷം ആ ഒരു പീസ് കളയേണ്ട ആവശ്യമില്ല, നമുക്കത് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു സൈഡിലേക്ക് വയ്ക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ള ബെൻസ് കൂടി ഇതുപോലെ അങ്ങ് കറക്റ്റായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് അപ്പോഴത്തേക്ക് ഇവിടെ കരണ്ട് പോയി, അതുകൊണ്ട് ചെറിയ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബണ്ണിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. കുറച്ച് വെച്ച് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് മുകളിലായിട്ട് ഞാനിവിടെ കാടമുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാടമുട്ടയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ മുട്ട ചെറുതായി കട്ട് ചെയ്ത് വെച്ച് കൊടുത്താലും മതിയാവും. ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് ഫില്ലിങ്സ് കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ബണ്ണിൻ്റെ വേറൊരു പീസ് ഉണ്ടല്ലോ, അത് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഇതിനെ ക്ലോസ് ചെയ്തെടുക്കുക. പിന്നെ ആ ഒരു പീസ് വെച്ച് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബണ്ണിൻ്റെ ആ ഒരു പീസ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു എഗ്ഗിൻ്റെ മിക്സിലേക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം ഇതിന് മുകളിലായി വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് അങ്ങ് ക്ലോസ് ആയി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള ബൺസ് കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പെണ്ണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയുടെ മിക്സിയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു സൈഡ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സൈഡ് ഫ്രൈ ചെയ്യുക. അങ്ങനെ തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ നല്ലപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്പൈസിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. until then bye bye.